Thank you, sir. JRCM, Hamara Charge, Nutri Charge. And the very Shabna, Trishur Kunangalan Sadeshiana, Egadesham, Itamasan Karino, NRCM Lake Palette to which it ended the Woody Umaya, Mamana, Inkin and Mabarje Pedit another. Inkin in the RCM in the health of Shangalo, Unar Nitel and another lake on the RCM Parche Pedita mediator and the leaders end of it lake on the Pur. Yana Kichai, pudding wounded come in different lake of Poeda and Apurana, Yura Sambrambatinde, Nenma in Kendo Narilla, intimate to Ashinde, or voice clipping and Kato Adile, Enko Anger Ishtai, the Kanan Namukoda shop, Pidananala Agra and Dana fancy shop upon our shop lake intimate to Ashi in the Angelum Namka Vandapatur Kari and Ninkatoni, Angan and joining at the Dana. Joining at the first person, then a Yana display Vadam good or Michurto, and then Dr. Rajan surrendered a class in Poirno, Kunal the shop lake. In Kurubad bagging a lundi than the Chale, Yampoi and Ninki display Valande, Ella Karinga Shady Akit another Priya Mamana. In Karin Dirinilla, Rajan sir, the wife, and a Trevili Victianun in Karin Dirinilla. And then Girish sir, Star Emerald, Girish sir, Nenyan Kana and Edi, and the sir, the Pudia Karle, Rajan sir, Nakana, and the Pur, Iniki Kana and Karinu. Elangundu Bagi Mana in Kidil Ethiopur and Dadu. In the Puranyane, Eagle and the position land with another. Our similar one the Sametha, any sound problem diarn, and some sarican la prayas and diarna, I wrote a some sarican, but la breathing issue. Korchi prayasatil iron, how young are the young and another some sarica the sali and the illalo, young and the sali and the jerchu. Upon yana, what's a pillar group with orny? Up a group in a pair it down. In the pair identity in the judge, but article Kail Kumbul then a positive number in Nenma Deshitana in the Karidunur pair than a vanam and then Kinurbanda and Diano. Health ensure happiness and Nanana group in a pair it other. Etra than a Sambatiga might in the then a caringal Matisauba Gangal and Dialum, Sheriaya Aroge Mana happiness a Konduera and Nana Adinartha Maki another. Yana the Lingu Vari and a preapaturkin and Aichurtu, a reward period group will join I. Agadeship Kunuri, Kudal Alkara group will end. Adilian Oro productum, Enel Kaina Rubatilavada Samshangalam, Namadu Terangalam, Chertanaki Konde, Urkada Boleo, conversation Boleo, okay Akinana Dile, group will eat on the Dini, Paigada Tene, Naluru, Matam in. Health, first two some one and then Dr. Rajan sir and consulting at Tirno, upon nutrient charge supplementary and ubiuichi thorning. Why guys then end health issues along clear eye? Pain question good a confident eye in the productive anger come nala result eye. I day anam, Ivade, home meeting a cane, and not a full leaders of Paria and the Pashinik paid the Edna, other co-anger a carry laying and a po, some sarikandiko, Edlan or anger retention then. Epurum Parim and Ipa and Adamasa Angana, second monthly, where do Celtic program in a city that in Diana, Pashamara, Karna, Kupuam, but Chatagunde, Dr. Rajan sir, and Amade, we take a very die if it ever home meeting, Narthi, Shasham body scan of Che the Pradani and Kishadiku is in the Uru Power Manslavan Thorning, that the Veranyane, and Odi leaders who are in class to Gelkanakam, and Odri Jazz in the class to Gelkanaka Padinamanika on Che the first user. When you are on Che, they can have Hindi part of Bolan and Kathoni. Upon Yamija, the Motta Hindi and Hindi Kupandek, Hanger Pedi and Kathira Padikastilatan. Upon Apatana of Faki, Pinin Odri Jazz, Nokova and Okova, Ilia Nuru, and a Gartim Ella Adranga Lapping and Evka, other than a Kundu Patula. Product only as Eliarla. Sheshi would a body scan Jay the Korsuperkinam product to work and all result to around the ordering. Second Mandila and Rajan sir in order Paray and die or Veerangana in a photo under it. Can't you in Kaicha and the two Arno sir and Edilka Veranam in the Varno. Sheshi and a family, anger support and chakra support and a family and the leaders, Dr. Rajan sir, Nathan Caesar and family, Kuda the body leaders in the. I loved a support to good eating and Nutri Charge Veerangana Club. Apply to you and could video I should come Bernan and I should do.
എനിക്ക് എൻട്രി കിട്ടി. ഒരുപാട് സന്തോഷം. എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസിന്റെ ടെസ്റ്റ് വന്നായിരുന്നു. വീരാംഗനയ്ക്കുള്ള ഫസ്റ്റ് ക്ലാസ് വന്നായിരുന്നു. ശേഷം അവിടെ നിന്ന് എനിക്ക് പ്രൊഡക്റ്റുകളെ പറ്റിയിട്ട് ഒരുപാട് പഠിക്കാൻ കഴിഞ്ഞു. ആ പ്രൊഡക്റ്റുകളെ പറ്റി പഠിക്കുമ്പോഴോടുകൂടി ഞാൻ പ്രൊഡക്റ്റ് ഓരോരുത്തർക്കും കൊടുക്കാനും തുടങ്ങി. അപ്പൊ നല്ലൊരു മാറ്റം വരാൻ തുടങ്ങി. ഒരു എല്ലാവർക്കും ഒരു മരുന്ന് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു ഹാപ്പി കഴിച്ചിട്ടുള്ള ഒരു സമാധാനം ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് വരാൻ തുടങ്ങി. അപ്പൊ എനിക്ക് ഇതിൽ നിന്ന് പ്രൊഫഷണലായിട്ട് എങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങണം എന്ന് എനിക്ക് തോന്നി. പ്രൊഫഷണലായിട്ട് തന്നെ, അതായത് നമ്മളിപ്പോ എവിടെയെങ്കിലും പോകുമ്പോൾ അതിന്റെ ഓഫീസ് എവിടെ, നിങ്ങൾ എന്താ പഠിച്ചത്, ഇത് മരുന്നാണോ, അങ്ങനെ കുറെ സംശയങ്ങൾ ഉണ്ടാവും. അപ്പൊ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പ്രൊഫഷണലായിട്ട് തന്നെ അത് ഇത്രയും നല്ല അടിപൊളി കൊണ്ടുവരണമെന്ന് ഞാൻ ഡോക്ടർ രാജൻ സാറിനോട് ചോദിച്ചു. സാർ പെർമിഷൻ തന്നു. പിന്നെ എന്റെ സാറിലുപരി എന്റെ ബ്രദറാണ് തെൻസി സാറ്, അവരുടെ ഭയങ്കരമായ സപ്പോർട്ടോട് കൂടിയിട്ട് മനീഷ മാമിന്റെ പെർമിഷൻ എടുത്ത് നമ്മളിവിടെ ഹെൽത്ത് എൻഷുർ ഹാപ്പിനെസ് എന്ന് പറഞ്ഞിട്ട് തന്നെ ന്യൂട്രീഷൻ കൗൺസിലിംഗ് സെന്റർ ഓപ്പൺ ചെയ്തു. അതിനുശേഷമാണ് ഞാൻ അറിയുന്നത് അത് കേരളത്തിലെയും ഇന്ത്യയിലെയും ആദ്യത്തേതാണെന്ന്. ആ ഒരു സ്ഥാപനത്തിലാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഒരുപാട് സന്തോഷം എന്നെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ച എല്ലാവർക്കും ഒരുപാട് സന്തോഷം. പിന്നീട് എനിക്ക് വീരാംഗനയിൽ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി. വഴിയെ ഞാൻ അതൊക്കെ പറഞ്ഞു തരാം. നമ്മള് യൂത്ത് ഐക്കന്റെ ഒരു പ്ലാറ്റ്ഫോമില് എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന എന്റെ എല്ലാ ലീഡേഴ്സിനോടും ഞാൻ നന്ദി പറയുന്നു ഈ അവസരത്തില്. ഇപ്പോ ആശയം ഒരുപാട് സാധ്യതകൾ നമുക്ക് തരുന്നുണ്ട്, ഫിനാൻഷ്യലായിട്ട്, സെക്യൂരിറ്റി, മറ്റെല്ലാ കാര്യങ്ങളും. നമുക്ക് എനിക്ക് സിമ്പിൾ ആയിട്ട് പറയാനുള്ള ഒരു കാര്യം, ആർസിഎമ്മിലൂടെ നമുക്ക് അകത്തും പുറത്തും ഗ്ലാമർ തരുന്നുണ്ട്. അതൊരു ന്യൂജിയം വേർഡാണ്. ഗ്ലാമർ എന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ പുറത്തുള്ള സൗന്ദര്യം മാത്രം ഉദ്ദേശിക്കുന്നവരാണ്. നല്ല സ്മെല്ല്, അതിനുവേണ്ടി നല്ല പെർഫ്യൂം, നല്ല കോസ്മെറ്റിക്സ്, നല്ല ഡ്രസ്സ്. പക്ഷെ നമ്മുടെ അകത്തുള്ള ആരോഗ്യം, അകത്തുള്ള ഗ്ലാമർ ആരും അത്ര ബോധ്യപ്പെടില്ല. അപ്പൊ അത് രണ്ടും നമുക്ക് തരുന്നുണ്ട്. കൂടാതെ ലൈഫ് ലോങ് സെക്യൂരിറ്റിയും നമുക്ക് ആർസിഎം തരുന്നുണ്ട്. ഇപ്പോ ക്യൂസോള്, ന്യൂട്രീചാർജ്, ഗുഡ് ഡോട്ട്, ഹരിത സഞ്ജീവിനി, അങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമുക്ക് ആർസിഎം തരുന്നുണ്ട്. ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ നമ്മൾ എത്തിയത് നമ്മുടെ ഒരു വലിയ ഭാഗ്യമായിട്ട് നമുക്ക് കാണാം. ന്യൂട്രീഷ്യൻ സപ്ലിമെന്റ്സ് നമ്മുടെ ബോഡിയുടെ അകത്തുള്ള എല്ലാ കാര്യങ്ങളും ഹെൽത്തി ആക്കുമ്പോൾ, അകത്തും പുറത്തുള്ളതാക്കുമ്പോൾ, നമ്മുടെ കീസോൾ ഒരു വലിയ, അതായത് ഒരു വലിയ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഭയങ്കരമായി ഹൈജീനിക്, ഹൈജീനിക് എന്ന് വെച്ചാൽ ഇപ്പോൾ ആർക്കും അങ്ങനെ പറയാനുള്ള മടിയുള്ള ഒരു കാര്യമാണ്. പക്ഷെ ആർക്കും കൂടുതൽ കൂടുതൽ അവയർനെസ് വേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, നമ്മളിപ്പോ ഞാനിപ്പോ ഹ്യൂമൻ സൈക്കോളജി ആൻഡ് കൗൺസിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് തന്നെ നമ്മൾ കുട്ടികൾ വന്നാൽ നമ്മളോട് പറയും അവർക്കുള്ള മറ്റുള്ള പ്രശ്നങ്ങൾ, ഫിസിക്കൽ ആയിട്ടുള്ള മറ്റുള്ള പ്രശ്നങ്ങൾ. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ് അവർക്ക് ഇറിറ്റേഷൻ, അതുപോലെ മൂത്രച്ചൂട് എന്നൊക്കെ പറയുന്ന ഒരു കാര്യങ്ങൾ. അപ്പൊ നമ്മൾ അവരോട് പറയാം, കൂടുതലായിട്ട് എല്ലാവരും പറയും വെള്ളം കുടിക്കാത്ത പ്രശ്നം കൊണ്ടാണ്. പക്ഷെ വെള്ളം കുടിക്കാണ്ട പ്രശ്നം കൊണ്ട് മാത്രല്ല, നമ്മളുടെ ഹൈജീനിക്, നമ്മുടെ വെജൈനൽ ഏരിയാസ് ക്ലിയർ അല്ലാത്ത, ക്ലീൻ അല്ലാത്ത, പിന്നെ ഇപ്പോഴത്തെ മോഡേൺ ആയിട്ടുള്ള പാഡ്സുകളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള പല പ്രശ്നങ്ങൾ കൊണ്ടും ഇൻഫെക്ഷൻസ് വന്നിട്ട് പോലും ഇങ്ങനത്തെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. അപ്പൊ വെള്ളം കുടിക്കാത്തതുകൊണ്ട് മാത്രല്ല ഈ പ്രോബ്ലം ഉള്ളത്. അതിനുവേണ്ടി വലിയൊരു സാധ്യത നമുക്ക് കീസോൾ നമുക്ക് തരുന്നുണ്ട്. അതിനുവേണ്ടി പ്രത്യേകമായ പി ക്യു സി ക്ലബ്ബുകള്, ഒരുപാട് പ്രോഗ്രാംസ്, ഒരു ഭയങ്കരമായ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമുക്ക് ഒരു ഒരു മനുഷ്യന് വേണ്ട ലൈഫ് ലോങ് എല്ലാ കാര്യങ്ങളും നമുക്ക് ആർസിഎം തരുന്നുണ്ട്. ഇനി പ്രൊഫഷണലായിട്ട് നമുക്ക് ആർസിഎം ചെയ്യണം, അല്ലെങ്കിൽ ന്യൂട്രീചാർജ് സപ്ലിമെന്റ് കൂടുതൽ എല്ലാവരിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ന്യൂട്രീചാർജ് നമുക്ക് തന്നിട്ടുള്ള ഒരു വലിയൊരു അവസരമാണ് NCC NCC അഡ്വാൻസ് ന്യൂട്രീഷൻ കൗൺസിലിംഗ് കോഴ്സ്. ഏകദേശം ഒരു 6 മാസത്തിൽ നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സാണ്. ഇപ്പൊ മലയാളത്തിൽ അവൈലബിൾ ആണ്. ഈ മാസത്തോട് കൂടിയിട്ട് ഓരോ മാസം 1500 രൂപ മാത്രം. ഏകദേശം 12 മാസം നമ്മള് 10,000 ഫീ വെച്ചാണെങ്കിൽ തീർച്ചയായും ഈ ഒരു അറിവ് നമുക്ക് ഫ്രീ ആയിട്ടാണ് നമ്മൾ കമ്പനി തരുന്നത്. എനിക്ക് തോന്നുന്നു ഇത് ഇത്രയും വില കുറവില് നമുക്ക് കിട്ടുന്നത് കൊണ്ടാണ് ശരിക്കും അതിന്റെ മൂല്യം നമുക്ക് മനസ്സിലാകാത്തത് എന്ന് തോന്നുന്നു. ഒരുപാട് വില, ഒരുപാട് ഫീസ് ഉള്ളൊരു കാര്യമാണെങ്കിൽ നമ്മൾ എങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ടെന്ന് നമ്മുടെ ഉപബോധ മനസ്സ് നമ്മളോട് പറഞ്ഞിട്ട് നമ്മൾ എങ്ങനെയാണെങ്കിലും അങ്ങോട്ട് എത്തിപ്പെടാൻ നോക്കും.
അപ്പൊ ഇത്രയും വലിയൊരു അവസരം നമുക്ക് തന്നിട്ടുണ്ട്. ഒരുപാട് കുറച്ച് കുറച്ച് മൊഡ്യൂൾസ് ആയിട്ടാണ് അത് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്, നമ്മുടെ ഓരോ അവയവങ്ങൾക്കും വേണ്ട പോഷകാഹാരങ്ങൾ, അതുകൊണ്ട് ഉണ്ടാവുന്ന ഡെഫിഷ്യൻസീസ്, ഇനി എങ്ങനെ അതൊക്കെ മാറ്റിയെടുക്കാം, ഒരുപാട് ഹെൽത്ത് ടിപ്പുകൾ ഇപ്പോ അടുത്തതായിട്ട് ലോഞ്ച് അടുത്തതായിട്ട് തുടർന്നിട്ടുള്ളതാണ്. ന്യൂട്രിചാർജ് സപ്ലിമെന്റ് സെയിൽ ചെയ്യാനുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു സീരീസ് തുടങ്ങിയിട്ടുണ്ട്. വളരെയധികം നമുക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. എനിക്ക് പറയാനുള്ളത് നമ്മൾ ഏറ്റവും ചെറുപ്പത്തിൽ ന്യൂട്രിചാർജ് ഉപയോഗിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ഹെൽത്ത് ഉണ്ട്, അപ്പം നമ്മൾ വിചാരിക്കും ഇപ്പം നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. നമ്മുടെ മാതാപിതാക്കൾ അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നത് നല്ല സമയത്ത്. പക്ഷെ നല്ല സമയത്ത് ജസ്റ്റ് PVMF എങ്കിലും നമ്മൾ ഡെയിലി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലൈഫ് ലോങ് നമുക്ക് അതിൻ്റെ ഒരു ഹെൽത്ത് കിട്ടും. നമ്മൾ ബാങ്കിൽ എന്തിനാണ് ഡെപ്പോസിറ്റ് ഇടുന്നത്? നമുക്കത് വേണ്ട കാലത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ആരോഗ്യം. നല്ല സമയത്ത് അത് കുറച്ച് വില കൊടുത്തിട്ടാണെങ്കിൽ നമ്മളത് സംരക്ഷിക്കുകയാണെങ്കിൽ മരണം വരെ ആ ഒരു പവർ നമുക്ക് ഉണ്ടാവും. അപ്പൊ അത് നമ്മളെല്ലാവരും ഏറ്റവും ചെറുപ്പത്തിൽ, ഏറ്റവും എന്ന് വെച്ചാൽ ഒരു കുട്ടിക്ക്, നമ്മുടെ കുട്ടിക്ക്, നമ്മുടെ വീട്ടിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നത് മുതൽ, ജനിക്കാൻ തുടങ്ങുന്നത് മുതൽ, അല്ലെങ്കിൽ ആ കുട്ടി അമ്മ പ്രഗ്നന്റ് ആയ ആ ടൈം മുതൽ ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ന്യൂട്രിചാർജ് നമുക്ക് തരുന്നുണ്ട്. അതൊരു ഭയങ്കര ഒരു വലിയൊരു കാര്യമായിട്ട് ഞാനതിനെ കാണുന്നു. മറ്റുള്ള ഒരുപാട് സപ്ലിമെന്റ് ഉണ്ട് മറ്റുള്ള പല ബ്രാൻഡിലും, പക്ഷെ നമുക്കറിയാം ന്യൂട്രിചാർജ് ആണ് ഏറ്റവും ബെസ്റ്റ് എന്ന്. പിന്നെ എനിക്ക്, ഞാൻ വീരാംഗന ക്ലബിൽ വന്നതിന് ശേഷം എനിക്ക് അവിടുന്നുള്ള പ്രോഡക്റ്റുകളുടെ നോളജ് എനിക്ക് കോൺഫിഡൻസ് തന്നു. കൂടാതെ എനിക്ക് എൻ്റെ കസ്റ്റമേഴ്സിന് നല്ല റിസൾട്ട് കിട്ടുമ്പോൾ എനിക്കത് ഹാപ്പിനെസ്, ഒരുപാട് ഹാപ്പിനെസ് എനിക്ക് തന്നിരുന്നു. ഇനി സെയിൽ എന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ തോന്നുന്ന ഒരു കാര്യമാണ്, അത് ഭയങ്കര ഒരു ഭാരമായിട്ട് എനിക്ക് മുന്നേ തോന്നിയിരുന്നു കേട്ടോ. ഭയങ്കര അയ്യോ ഇതിപ്പോ എങ്ങനെയാണ് സെയിൽ ചെയ്യുക എന്നുള്ളൊരു ഒരു ഒരാളോട് പോയി പറയണ്ടെന്നൊക്കെ ഉള്ളത്. പക്ഷെ നമ്മള് എനിക്ക് മനസ്സിലായ മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മളതിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര സിമ്പിളാണ്. ഇപ്പൊ ഇത്രയും ഭാരമേറിയ കപ്പല് നമ്മുടെ കായലിലൂടെയും ഒക്കെ പോകുന്നില്ലേ, അത് അത്രയും ഭാരമുണ്ട്. പക്ഷെ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ അതിന് ഭാരമല്ല. അതുപോലെ നമ്മള് ഏതൊരു കാര്യത്തിനെയും നമ്മൾ സ്നേഹിച്ചു തുടങ്ങിയാല് അത് നമുക്ക് ഈസി ആയിട്ട് ഇരിക്കും. എങ്ങനെയാണ്, ഞാനിപ്പോ ഇന്ന് പ്രത്യേകമായ ഒരു സബ്ജക്റ്റ് ഒന്നും എടുത്തിട്ടില്ല. മുന്നേ ഉള്ള ക്ലാസ്സുകളിലെ ബോഡി സ്കാനറാണ്. അപ്പൊ നമുക്കിന്ന് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ എന്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോ നമ്മൾ ഫ്രീ ആയിട്ട് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു ഹാപ്പി ആയിട്ട് എങ്ങനെയാണ് സെയിൽ ചെയ്യാൻ നമുക്ക് നോക്കാം. നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ, സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ, അല്ലെങ്കിൽ സെയിലിനെ പറ്റിയിട്ട് ആലോചിക്കുമ്പോൾ തന്നെ നമ്മളെ മൈൻഡ് ഭയങ്കര ഫ്രീ ആക്കുക, സെൽഫ് ഹീൽ ചെയ്യുക. നമ്മൾ ഒരു പ്രോഡക്റ്റിനെ പറ്റി പഠിക്കുക, ആ കമ്പനീനെ പറ്റി പഠിക്കുക, നമ്മൾ ആദ്യം ഉപയോഗിക്കുക, നമുക്കതിൽ വിശ്വാസം ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നമ്മൾ കോൺഫിഡൻ്റ് ആയി, നമ്മളെ കമ്പനി ബെസ്റ്റ് കമ്പനിയാണ്, നമ്മുടെ കമ്പനിക്ക് 4 അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, എല്ലാ സപ്ലിമെന്റും ക്ലിനിക്കൽ പ്രൂവൺ ആണ്, അതിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട്, നമുക്ക് ആർക്ക് വേണമെങ്കിലും കാണിച്ചു കൊടുക്കാം. പിന്നെ മറ്റ് ബ്രാൻഡുകളായിട്ടുള്ള കമ്പാരിസനെ നമുക്ക് അറിയാം. അങ്ങനെ നമ്മുടെ കമ്പനീനെയും പ്രൊഡക്റ്റിനെയും കുറിച്ച് നല്ല കോൺഫിഡൻ പഠിച്ചാൽ നമ്മൾ കോൺഫിഡൻ്റ് ആയി. അപ്പൊ പിന്നെ നമുക്ക് പേടിയില്ല. ഇനിയിപ്പോ ഒരാൾക്ക് ഇത് എങ്ങനെ സെയിൽ ചെയ്യാന്നുള്ള ഒരു ചിന്തയാവും നമുക്ക് അടുത്തുണ്ടാവാം. നമ്മളിപ്പോ ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ ആ വ്യക്തിനെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കുക, അവരുടെ വീട്ടിൽ എത്ര കുട്ടികളുണ്ട്, അവർക്ക് മെയിൻ ആയിട്ടുള്ള ഇഷ്യൂ എന്താണ്, അവരെ മുന്നേ നമ്മൾ കണ്ടിരുന്ന സമയത്ത് എന്തെങ്കിലും പ്രയാസം ഉണ്ടായിരുന്നോ, അവിടെ പോയിട്ട് നമ്മൾ എന്തൊക്കെയാണ് പറയാൻ വിചാരിക്കുന്നത്. അപ്പൊ നമ്മളതൊക്കെ ഒന്ന് മനസ്സിൽ ഓർത്തു വെക്കുക. എന്നിട്ട് ആ വീട്ടിലത്തെ വ്യക്തികളുടെ സംബന്ധിച്ചിട്ട് എല്ലാ സപ്ലിമെന്റും നമ്മൾ ഒന്ന് നമ്മളെ ബാഗിൽ എടുത്തു വെക്കുക. അവർ വാങ്ങോ വാങ്ങില്ലേ അതൊന്നും നമ്മൾ ആലോചിക്കേണ്ട. ഒരു കുട്ടി ഉണ്ട് വെച്ചെങ്കിൽ ന്യൂട്രിചാർജ് കിഡ്സ് DHA ട്വിസ്റ്റ്, പിന്നെ ഗർഭിണികൾ ഉണ്ട് വെച്ചെങ്കിൽ അവർക്ക് വേണ്ട DHA 200, പിന്നെ 40 വയസ്സിന് മുകളിലുള്ളവർ ഉണ്ടെങ്കിൽ തന്നെ DHA 200 ഒന്ന് എടുത്തു വെക്കാം. പിന്നെ ബേസിക് ആയിട്ടുള്ള PVMF, S5, ന്യൂട്രിചാർജ് S5, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ ബാഗിൽ എടുത്തു വെക്കാം. എന്നിട്ട് അവരെയൊക്കെ നമ്മൾ മനസ്സിൽ ആലോചിച്ചിട്ട് ഇവർക്ക് ഈ പ്രോഡക്റ്റ് ഒക്കെ
അവർക്ക് ആവശ്യമെങ്കിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കണം എന്ന് വിചാരിക്കുക. ഒരിക്കലും നമ്മൾ ഇത്ര ഇത് സെയിൽ ചെയ്തിട്ട് നമുക്ക് ഇത്ര പ്രോഫിറ്റ് ആയിട്ട് നമ്മൾ തിരിച്ചു വരും, ഒരുപാട് ബി വി അല്ലെങ്കിൽ എടുത്തു വെച്ച സാധനങ്ങൾ മുഴുവൻ സെയിൽ ചെയ്തിട്ട് അത്ര ബി വി കൊണ്ടുവരും എന്നുള്ള മനസ്സിൽ സെറ്റ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാല് നമ്മൾ ആഗ്രഹിച്ചത് കിട്ടുമ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും. പക്ഷെ ആഗ്രഹിച്ചത് നടന്നില്ലെങ്കിൽ നമുക്ക് വിഷമമാവും. അപ്പൊ ഒന്നും ആഗ്രഹിക്കണ്ട, ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്, ഒന്നും ആഗ്രഹിക്കാറില്ല. എന്നിട്ട് ഞാന് നമ്മൾ പ്രാർത്ഥിക്കുക, അവരുടെ വീട്ടിലേക്ക് നമ്മളൊരു നന്മയായിട്ടാണ് ചെല്ലുന്നത്, അവർക്ക് ഇത് ഉപകാരപ്പെടണം എന്നുള്ള ഒരു കാര്യം, അവർക്ക് ഈ ഒരു നമ്മൾ കൊണ്ട് ഒരു നന്മ ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നു, അത് അവർക്ക് ഉപകാരപ്പെടണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. പിന്നെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഡ്രസ്സ്, ഒരുപാട് എന്താ വെച്ചാ നമ്മൾ അതായത് സാധാരണ ഒരു വൃത്തിയുള്ള ഡ്രസ്സ്. അതെന്ന് പറയുന്ന വെച്ചാല് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഞാനൊരു ഒരു ആളെന്നെ വിളിച്ച് ഞാൻ അവരുടെ വീട്ടിലേക്ക് പോയി, അവർ ഉപ്പാനെ കാണിക്കണം എന്നാണ് പറഞ്ഞത്. ഞാൻ അവർ വേറൊരു വഴി പോയി വരുമ്പോൾ ഞാൻ അങ്ങനെ പെട്ടെന്ന് കയറിയതാണ്. ഞാൻ അവിടെ എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, കാരണം അവരൊരു ക്യാൻസർ പേഷ്യൻ്റ് ആണ്. പക്ഷെ ഞാൻ ഇട്ട ഡ്രസ്സാണെങ്കിൽ ഞാനൊരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വരുന്ന ഒരു മഞ്ഞ കളർ ഡ്രസ്സൊക്കെ ആയിരുന്നു. അപ്പൊ എനിക്ക് ഒരു ഇത്രയും അസുഖമുള്ള ഒരു വ്യക്തിയുടെ അടുത്തേക്ക് ഞാൻ ഇങ്ങനെ പോയാൽ അവരുടെ മനസ്സിൽ എന്തൊക്കെയാ തോന്നിയിട്ടുണ്ടാവുക എന്നുള്ളൊരു വിഷമം എനിക്ക് ഭയങ്കര ബാധിച്ചു. കാരണം നമ്മളിപ്പോ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വരികയെന്നൊന്നും ഇപ്പൊ അവർക്ക് അറിയില്ലല്ലോ. അപ്പൊ നമ്മൾ ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു വൃത്തിയുള്ള ആര് കണ്ടാലും കളറും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്, അത് നമുക്ക് പ്രയോജനപ്പെടും. തീർച്ചയായും ഒരു പ്രൊഫഷണലായിട്ട് നമ്മളുടെ ആശയമിന്റെ ടാഗ് ഇടുക, വീരാങ്കരയുടെ ബാഡ്ജിന്റെ ചില്ല അത് യൂസ് ചെയ്യാം, അങ്ങനെ ആയിട്ട് നമുക്ക് പോകാം. നമുക്ക് ടൂൾസ് യൂസ് ചെയ്യാം, അതായത് ചില വീടുകളിൽ പോകുമ്പോൾ അവർക്ക് വിശ്വസിക്കാനുള്ള ഒരു പ്രയാസം ഉണ്ടാവും. അപ്പൊ നമുക്ക് ടൂൾസ് യൂസ് ചെയ്യാം. പിന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതെല്ലാം നമുക്ക് കയ്യിൽ പിടിക്കാം. ഇൻ കേസ് നമ്മുടെ കയ്യിൽ ഉണ്ട് വെച്ചെങ്കിൽ ഒരു ഗ്ലൂക്കോമീറ്ററോ ബി പി അപ്പാരറ്റസോ ഉണ്ടെങ്കിൽ ഉള്ളവർ എടുത്തു വെക്കാം. പിന്നെ നമ്മളുടെ ഒരു ഒരു തെറ്റായൊരു ധാരണ എന്ന് വെച്ചാല് എനിക്കും അങ്ങനത്തെ ഒരു ധാരണ ഉണ്ടായിരുന്നു, നമ്മുടെ സ്കാനിങ് മെഷീൻ ഉണ്ടെങ്കിൽ മാത്രം സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു കൺസെപ്റ്റ്. പക്ഷെ അങ്ങനൊന്നുമില്ല, സ്കാനിങ് മെഷീന്റെ ആവശ്യം എന്ന് വെച്ചാല് നമ്മൾ ചില പ്രൊഡക്റ്റ് കൊടുക്കാൻ മാത്രം അവരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കാനിങ് മെഷീൻ ഉപയോഗിക്കണമെന്നുള്ളൂ. സ്കാനിങ് മെഷീൻ ഇല്ലെങ്കിലും നമുക്ക് പ്രൊഡക്റ്റുകൾ എല്ലാം സെയിൽ ചെയ്യാൻ കഴിയും. എന്നിട്ട് അവിടെ പോയതിനു ശേഷം അവരോട് ഈ വ്യക്തികളോട് ആദ്യം അവരുടെ വിശേഷങ്ങൾ, അതായത് ഞങ്ങൾ സൈക്കോളജിയിൽ അതിന് പറയും റാപ്പോ ബിൽഡ് ചെയ്യാന്ന്. ഫസ്റ്റ് നമ്മൾ പോയതിന്റെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റിന്റെ ഉള്ളിലാണ് അത് ക്രിയേറ്റ് ആവുക. ആ ഒരു ഇംപ്രഷൻ കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ റിസൾട്ട് നെഗറ്റീവ് ആവും. അപ്പൊ നമ്മൾ പോയ സമയത്ത് ഫസ്റ്റ് തന്നെ നമ്മൾ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടോ നമ്മൾ പ്ലാൻ ചെയ്ത് അവർ നമ്മളെ വിളിച്ചിട്ട് പോണ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോ നമ്മൾ അവരെ വീട്ടിൽ പോകുന്ന സമയത്ത് ഒരു രണ്ട് മിനിറ്റ് നമ്മൾ അവരെ റെപ്പോ, അതായത് അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവരിൽ ഒരു ഹാപ്പിനെസ് വരുത്തുക. നമ്മൾ അവരെ കെയർ ചെയ്യുക, റെസ്പെക്ട് ചെയ്യുക. വയസ്സായവരൊക്കെ ആണെങ്കിൽ നല്ല സ്നേഹത്തോട് കൂടിയിട്ട് അവരോട് സംസാരിക്കുക. ശേഷം നമുക്ക് അവരുടെ ഹെൽത്തിനെ പറ്റിയിട്ട് ഒരു അവയർനെസ് ക്ലാസ് പോലെ നമുക്ക് ചെറിയ രീതിയിൽ എടുത്തു കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ ബോഡി സ്കാനർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമുക്ക് അവരോട് പറയാം, നമ്മൾ ഇതിൽ കയറി നിൽക്കുമ്പോൾ നമ്മുടെ ബോഡിയുടെ 10 അവസ്ഥകൾ അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ അറിയുമ്പോൾ നമ്മൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് തുടർന്ന് പോകുമ്പോൾ ഉള്ള ഒരു കാര്യങ്ങൾ നമുക്ക്, അതായത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിന്ന് കുറച്ച് മാറി ചിന്തിക്കണോ എന്ന് നമുക്ക് ആലോചിക്കാം. സെൽഫായിട്ട് നമുക്ക് തന്നെ ആലോചിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിനെന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നമ്മൾ ചെയ്തു തരാമെന്ന് നമുക്ക് പറയാം. ഇൻ കേസ് ബോഡി സ്കാനർ യൂസ് ചെയ്തിട്ടാണ് അവരവിടെ കാര്യം പറയുന്നതെങ്കിൽ ഡാറ്റ ഷീറ്റിൽ കയറുന്നതിന് മുന്നേ അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെക്കാം. സ്കാനിങ് മെഷീനിൽ കയറുമ്പോൾ അവർക്കുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക, കയറി ഉടനെ ഇറങ്ങരുത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അവർക്ക് കൊടുക്കാം. ശേഷം അവര് അതിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം സമാധാനപരമായിട്ട് നമുക്ക് ഡാറ്റാസ് ഒക്കെ എഴുതിയിട്ട് അവരടുത്ത് ഇരുത്തിയിട്ട് നമുക്ക് ഇങ്ങനെ ഹൈറ്റ് മുതൽ തുടങ്ങാം. ഇത്ര ഹൈറ്റ് ഉണ്ട്, അപ്പൊ ഇത്ര വെയിറ്റ് വരണം. പക്ഷെ അതിനേക്കാൾ കുറച്ച് കൂടുതലാണ് വെയിറ്റ്. ഒരിക്കലും നമ്മളെ നെഗറ്റീവ് വേർഡ്സ് ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലതാണ്, കേൾക്കാൻ നമുക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പൊ ഈ തടി എന്നുള്ള വാക്കുകളൊക്കെ നമ്മൾക്ക് മാറ്റിയിട്ട് അത് തന്നെ നമുക്ക് കുറച്ച് ഒബീസിറ്റിയുടെ ഒരു ഇതുണ്ട്, ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്, അപ്പൊ നമുക്ക് ഹൈറ്റ് കാണിച്ചു കൊടുത്താൽ അവർക്ക് മനസ്സിലാവും നമ്മൾ എന്തുകൊണ്ടാണ് വെയിറ്റ് കൂടുതൽ ഉണ്ട് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് വരുമ്പോത്തിന് അവസാന ഘട്ടത്തിൽ എത്തുമ്പോൾ അവർക്ക് അവർ നമ്മളോട് തന്നെ ചോദിക്കും, ഇനിയിപ്പതിൽ എന്താണ് ചെയ്യേണ്ടത്, ഇതിപ്പോ എങ്ങനെയാണ് മാറ്റേണ്ടത് എന്നൊക്കെ
ചോദിച്ചാൽ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്, നമുക്ക് വേണമെങ്കിൽ അത് ചെയ്യാമെന്ന് പറഞ്ഞു കൊടുക്കാം. ഒരിക്കലും ഒരു പ്രൊഡക്റ്റ് അവരെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരോട് ആർഗ്യൂ ചെയ്യരുത്. നമ്മൾ അവരോട് അപേക്ഷിക്കുക അല്ലെങ്കിൽ നിർബന്ധിക്കുക ചെയ്യുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി നമ്മളാണെങ്കിലും വിചാരിക്കും അത് ഇപ്പോ അവരുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണെന്നുള്ളൊരു തോന്നൽ വരും. അപ്പൊ പ്രൊഡക്റ്റ് ഇൻ കേസ് അവർ വാങ്ങിയാലും വാങ്ങുന്നത് എന്ന വാങ്ങലല്ല ഇവിടെ പ്രശ്നം, അവർ ഉപയോഗിക്കണം എന്നുള്ളതാണ്. വാങ്ങിയാലും അവിടെ വിൽക്കും, പക്ഷെ നമ്മൾ കറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ വാങ്ങുകയും കഴിക്കുകയും ചെയ്യും. കഴിക്കുമ്പോഴാണ് നമുക്ക് റിസൾട്ട് വരുന്നത്, അല്ലാണ്ട് സെയിൽ ചെയ്യുമ്പോഴല്ല. നമ്മൾ എല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യമാണ്, കഴിച്ച് അവർക്കൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മാറ്റം അവർക്ക് വരുമ്പോൾ അതാണ് നമ്മുടെ റിസൾട്ട്, അതാണ് നമ്മുടെ പ്രോഫിറ്റ്, നമ്മുടെ ഹാപ്പിനെസ് അതിലാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. ശരിയായ ഒരു നല്ല കസ്റ്റമറിനെ കിട്ടിയാൽ അതിൽ നിന്ന് അവർക്കൊരു പോസിറ്റിവിറ്റി പോസിറ്റീവ് റിസൾട്ട് വരുമ്പോൾ നമുക്ക് തീർച്ചയായും റെഫറൻസ് സെയിൽ ഉണ്ടാവും, അത് ഉറപ്പാണ്. നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ ഓരോ പ്രോഡക്റ്റും കഴിക്കേണ്ട കാര്യങ്ങൾ, അതിന് മുന്നേ അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, സ്ഥിരമായിട്ട് എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടോ, മറ്റുള്ള കാര്യങ്ങൾ, തൈറോയിഡ് ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് അതിൽ തന്നെ ആ പേപ്പറിൽ തന്നെ ഒരു ഭാഗത്ത് എഴുതി വെക്കാം. ഇൻ കേസ് നമ്മൾ പിന്നീട് ഒരു ദിവസം നമ്മൾ എടുത്ത് നോക്കുമ്പോൾ പിന്നെയും ചോദിക്കേണ്ട ഒരു അവസ്ഥ വരുത്തല്ലോ. അപ്പൊ അതിനേക്കാൾ നല്ലത് നമുക്കത് ചെക്ക് ചെയ്തിട്ട് വെക്കാം. പിന്നെ അവരോട് ബേസിക് ആയിട്ട് മോശം കറക്റ്റ് ആണോ എന്ന് എന്തായാലും ചോദിക്കണം. ആദ്യം എല്ലാവർക്കും ഒരു മടി ഉണ്ടാവും, പക്ഷേ നമ്മൾ ചോദിച്ചു തുടങ്ങിയാൽ അറിയാം ഫസ്റ്റ് മോഷന്റെ കാര്യം അവർ ക്ലിയർ ആക്കി പറഞ്ഞാല് അവർ ബാക്കി എല്ലാതും പറയാനുണ്ടാവും. അവിടെ ഒരു കെയറിങ്, അവിടെ ഒരു ബോണ്ട് ക്രിയേറ്റ് ആവും എന്നുള്ളത് ഉറപ്പാണ്. കാരണം എല്ലാവർക്കും പറയാൻ മടിയുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് അത് പറയാം, മോശം കറക്റ്റ് ആണോ, ഉറക്കമുണ്ടോ, മുടി കൊഴിച്ചിലുണ്ടോ, സ്ത്രീകളാണെങ്കിൽ പീരീഡ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാം, പിന്നെ മറ്റുള്ള കാര്യങ്ങൾ, ഡയറ്റ് എങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും നമുക്ക് ചോദിച്ചറിയുമ്പോൾ തന്നെ ആ ഒരു വ്യക്തി കൂളായിട്ട് ഉണ്ടാവും. ഇതൊക്കെ ചോദിച്ചറിയുമ്പോൾ നമ്മൾ അവരെ കെയറിങ് ആണെന്ന് മെന്റലി അവർക്ക് തോന്നും. നമ്മൾ കെയറിങ് തന്നെയാണ് ചെയ്യുന്നത്, പക്ഷെ അവർക്കും കൂടെ തോന്നുമ്പോഴാണ് ഇത് സക്സസിലേക്ക് പോവുള്ളൂ. ശേഷം അവർക്ക് പ്രോഡക്റ്റ് എന്തൊക്കെ കൊടുക്കാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. തൈറോയിഡ് ഉള്ളവർക്ക് പ്രോട്ടീൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം കൊടുക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ, അപ്പൊ ഒരു ചിന്ത നമ്മുടെ മൈൻഡിലേക്ക് വന്നാല് അതിനനുസരിച്ച് നമുക്ക് ബാക്കിയെല്ലാം ഓരോ പ്രോഡക്റ്റിന്റെ ഗുണം ഫസ്റ്റ് പ്രാവശ്യം നമ്മൾ ഒരു കസ്റ്റമറിന് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് എടുക്കുമ്പോൾ, ഇപ്പൊ ന്യൂട്രി ചാർജ് വുമൺ എടുക്കുമ്പോൾ നമുക്കതിനെ പറ്റിയിട്ട് ഗുണങ്ങൾ, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മുഴുവൻ സയൻസ് നമ്മൾ പറഞ്ഞു കൊടുക്കണമെന്നില്ല. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, ഇപ്പൊ മുടി കൊഴിച്ചിലുള്ള ഒരു കുട്ടിയാണ് അല്ലെങ്കിൽ PCOD പീരീഡ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ, അപ്പൊ ആ കുട്ടിയോട് ഇതിൽ നമ്മൾ ന്യൂട്രി ചാർജ് വുമണിൽ ഇത്ര തരം ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട്, ഇത് നമ്മളെ ഈ അതായത് അയൺ ഡെഫിഷ്യൻസി 21 gram അയേണ് നമ്മൾ MG നമ്മുടെ ബോഡിക്ക് എന്തായാലും വേണം. പക്ഷെ അത് കിട്ടണമെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഒരുപാട് വെജിറ്റബിൾസ് ചീര പോലുള്ളത് 1 kg കഴിക്കണം, നമുക്കത് കിട്ടൂല, നമ്മൾ കഴിക്കുകയും ചെയ്യില്ല. അപ്പൊ ഹീമോഗ്ലോബിന്റെ അളവ് കുറയുമ്പോൾ, ഹീമോഗ്ലോബിൻ നമ്മുടെ അയേണിലത്തെ ഒരു പ്രോട്ടീൻ ആണ്, അത് കുറയുമ്പോൾ നമുക്ക് ഒരുപാട് ഡെഫിഷ്യൻസീസ് വേറെ വരും, നമുക്ക് ക്ഷീണം വരും, മാത്രമല്ല തൈറോയിഡ് മറ്റുള്ള കാര്യങ്ങൾ വരും, പീരീഡ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വരും. അപ്പോ ശരിയായൊരു അവയർനെസ് എത്തിക്കുക, ഫസ്റ്റ് നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. ഒരൊറ്റ പ്രാവശ്യം നല്ലപോലെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ മതി, പിന്നെ സെക്കൻഡ് ആയിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അതിന്റെ ആവശ്യം വരില്ല. അതുപോലെ ഓരോ പ്രോഡക്റ്റും എഴുതി കൊടുക്കുക, കഴിക്കേണ്ട കാര്യങ്ങൾ എഴുതി കൊടുക്കുക, പിന്നെ അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ഹെൽത്ത് ടിപ്സ് പറഞ്ഞു കൊടുക്കാം. ശേഷം അവർ പോയി കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞിട്ട് അവരെ ഫോളോ അപ്പ് ചെയ്യാം, വിളിക്കാം, നിങ്ങൾ കഴിച്ചോ, എങ്ങനെയാണ് കഴിച്ചത് എന്ന് ചോദിക്കാം. കാരണം ചില കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും നമ്മൾ എഴുതി കൊടുത്താലും. അപ്പൊ നമുക്ക് 2 ദിവസം കൂടെ കഴിഞ്ഞിട്ടൊന്ന് വിളിക്കാം, പിന്നെ ഒരു 2 ആഴ്ച കഴിഞ്ഞിട്ടൊന്നും കൂടെ വിളിക്കാം. അപ്പൊ തന്നെ ഒരു റിസൾട്ട് വരുന്ന ഒരു സമയമായിരിക്കും. ഇൻ കേസ് അവർക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് നമ്മൾ അറിയണം. ചില വ്യക്തികൾക്ക് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു ക്ഷീണം പോലത്തെ ഒക്കെ ഉണ്ടാവും, അപ്പൊ നമ്മൾ അവരോട് പറയണം. ഫസ്റ്റ് ആയിട്ട് ന്യൂട്രീഷൻ സപ്ലിമെന്റ്സ് എടുക്കുമ്പോൾ ഇൻ കേസ് ചിലപ്പോ ഒരു ഗ്യാസ് കയറിയ പോലെ എന്തെങ്കിലും ഒരു ഇത് 2 ദിവസം ഉണ്ടാകും, അപ്പൊ അത് കാര്യമാക്കണ്ട എന്ന് ചിലപ്പോൾ വേണമെങ്കിൽ നമുക്ക് അവരോട് പറഞ്ഞു കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ നമുക്ക് നല്ല കസ്റ്റമേഴ്സിന് കിട്ടുന്നു, അവിടെ നമുക്ക് നല്ല റെഫറൻസ് സെയിലിന് കിട്ടുന്നു, കൂടാതെ നമുക്ക് ഒരുപാട് ഹാപ്പിനെസ് കിട്ടുന്നു, പിന്നെ ഓൾസോ നമുക്ക് ഇൻകം കിട്ടുന്നു, നല്ല ഒരു ഇൻകം നമുക്ക് ന്യൂട്രി ചാർജ് സപ്ലിമെന്റ്സ് സെയിൽ ചെയ്തുകൊണ്ട് തന്നെ ഉണ്ടാക്കാം. നല്ല ഒരുപാട് സാധ്യതകൾ ഉണ്ട് ന്യൂട്രി ചാർജ്. പിന്നെ അത് പഠിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ന്യൂട്രി ചാർജിന്റെ ഫൗണ്ടർ ക്ലാസ്സുകളുണ്ട്, അപ്പൊ അതിൽ നമുക്ക് ജോയിൻ ചെയ്യാം. പിന്നെ ന്യൂട്രി ചാർജ് വീരാംഗന ക്ലബുകളിൽ ഒരുപാട് കാര്യങ്ങൾ, മനീഷ മാം, മിലൻ സർ, നമുക്ക് A to Z
മെന്റലി ഫിസിക്കലി ഫിനാൻഷ്യലി നമ്മളെ അടിപൊളിയാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തരുന്നുണ്ട്. ഒരുപാട് സാധ്യതകൾ, ഒരുപാട് കാര്യങ്ങൾ ഇനി വരാൻ നിൽക്കുന്നുണ്ട്. 50K ക്ലബ് ഒരുപാട് സാധ്യതകളുമായിട്ട് ഇനിയും കൂടി വരികയാണ്. ഇനി വരും മാസങ്ങളിൽ നമുക്ക് അതിനെ പറ്റി കൂടുതൽ അറിയാൻ കഴിയും. അപ്പൊ ഒരു വലിയ വെറും ഒരു മാർക്കറ്റിംഗ് മാത്രല്ല ഇവിടെ, ഡയറക്റ്റ് മാർക്കറ്റിംഗിന് മാത്രല്ല, ഇതിൽ ഒരുപാട് സാധ്യതകൾ നമുക്ക് തരുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം, അതിൽ നമ്മുടെ കഴിവ് തെളിയിക്കാം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം ഒരുപാട് പേര് പേഴ്സണലായിട്ട് വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, പ്രൊഡക്റ്റ് അവർ കൊടുക്കുന്നവരാണ് എങ്കിലും അതിനിടയിൽ കൂടെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇതിന് സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവില്ലല്ലോ, അപ്പൊ ഇവരെങ്ങനെ പറയുന്നുണ്ട്, അവർക്കൊരു ധൈര്യമില്ല, മരുന്നാണെന്ന് ചോദിക്കുന്നുണ്ടെന്നൊക്കെ. അപ്പോ നമ്മളുടെ ന്യൂട്രീചാർജ് സപ്ലിമെന്റ് ആണ്. ന്യൂട്രീചാർജ് എന്ന് വെച്ചാല് ന്യൂട്രീഷൻ എന്ന് വെച്ചാൽ പോഷകാഹാരം, അത് റീചാർജ് അത് ചാർജ് ചെയ്ത് തരികയാണ്. സപ്ലിമെന്റ് എന്ന് വെച്ചാൽ എന്തിന്റെയാണോ കുറവുള്ളത് അത് നികത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണെന്നാണ്. അപ്പൊ ന്യൂട്രീചാർജ് സപ്ലിമെന്റ് എന്ന് വെച്ചാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പോഷകാഹാര കുറവ് മൂലം ഉണ്ടാകുന്ന ആ ഒരു ഡെഫിഷ്യൻസി നികത്താൻ സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റ് എന്നുള്ളതാണ്. അപ്പൊ നമ്മള് കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. പിന്നെ ഇതൊരു മരുന്നല്ല. അപ്പോ നമ്മുടെ കസ്റ്റമേഴ്സിനെ ഒരിക്കലും നമ്മൾ ഹെർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ല. കാരണം അവർ നമ്മളെ പോലെ തന്നെയാണ്, ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിരിക്കും. പിന്നെ ഒരുപാട് പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അത് കഴിച്ചിട്ട് സൈഡ് എഫക്ട്സ് ഉണ്ടായവരുണ്ടായിരിക്കും. അപ്പൊ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാം. ഞാൻ എനിക്കൊരു കോള് വന്നതാണ്, എനിക്ക് റെഫറൻസിൽ പോലെ വന്നതാണ്, ഒരു കുട്ടി നല്ല മെലിഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞിട്ട് അവരെന്നെ വിളിച്ചു. ഞാൻ അവരെ വീട്ടിൽ പോയി, കുട്ടീനെ കണ്ടിട്ടില്ല. അപ്പൊ അതിന്റെ ഉമ്മ പറഞ്ഞു സാധനങ്ങളൊക്കെ തന്നോളൂ എന്ന് പറഞ്ഞ് ഞാൻ ബേസിക് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ കൊടുത്തിട്ട് ന്യൂട്രീചാർജ് സപ്ലിമെന്റ്സ് പിന്നെ അഡീഷണൽ നമ്മൾ RCM പ്രോഡക്റ്റും കൊടുത്തിട്ട് ഞാൻ തിരിച്ചു വന്നു. ശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കൂടെ വിളിച്ചു, ന്യൂട്രീചാർജ് കൊക്കോ പ്രോഡക്റ്റ് കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അവിടെ പോയപ്പോ, ആദ്യം പോയപ്പോ അവരുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നില്ല, രണ്ടാമത് തവണ അവരവിടെ പോയപ്പോ ഹസ്ബൻഡ് ഉണ്ട്. അപ്പൊ ഹസ്ബൻഡ് എന്നോട് ഞാൻ സ്കാൻ, അപ്പോഴാണ് കുട്ടീനെ സ്കാനൊക്കെ ചെയ്യുന്നത്, ആ സ്കാനൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രോഡക്റ്റ് എടുത്തിട്ട് എന്നാ നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ വെജ് ഒമേഗയും ന്യൂട്രീചാർജ് കൊക്കോ പ്രോഡക്റ്റും കഴിഞ്ഞിരുന്നു. അപ്പൊ ഞാൻ കൊടുക്കാൻ വേണ്ടി പുറത്തേക്ക് എടുത്തപ്പോ തന്നെ ആ ബഹുമാനനായ വ്യക്തി എന്നോട് നിങ്ങള് ഞാൻ ആ പ്രോഡക്റ്റ് കമ്പനിയുടെ പേര് പറയുന്നില്ല, പ്രശസ്തമായ മറ്റൊരു കമ്പനിയാണ് ഇത്, ഞങ്ങൾ ഇവിടെ ഉപയോഗിച്ചിരുന്നു മറ്റൊരു കമ്പനിയിൽ നിന്ന് വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ഒരു ഇതും ഉണ്ടായില്ല, ഒരുപാട് മോശം രീതിയിൽ ഭയങ്കരമായി ചീത്ത പറഞ്ഞു. അപ്പൊ ഞാൻ ഒക്കെ കേട്ട് നിന്ന് ഞാനൊന്നും തിരിച്ചു പറയാൻ നിന്നില്ല. ഞാൻ എന്റെ പ്രോഡക്റ്റ് എടുത്തിട്ട് ഞാൻ ബാഗിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പ്രോഡക്റ്റ് അങ്ങനെ ആയിരിക്കും, ഒരുപാട് പ്രോഡക്റ്റുകൾ ഉണ്ടല്ലോ, പക്ഷെ എന്റെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് എനിക്കറിയാം. അതിൽ നിന്ന് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടാണ് ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ഇൻകേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എന്നോട് പറയാം. ഞാൻ ന്യൂട്രീചാർജിന്റെ സൈറ്റ് എടുത്ത് കാണിച്ചു കൊടുത്ത് എല്ലാ കാര്യവും ഞാൻ അവിടുന്ന് കൊടുത്തിട്ട് അപ്പൊ അവർക്ക് പറഞ്ഞത് മോശമായി എന്നുള്ളൊരു തോന്നല് വന്നു. ഞാൻ അവിടുന്ന് ഇറങ്ങി പോരുകയാണ്, ഒന്നും പറയാതെ പോരുകയാണെങ്കിൽ അവരുടെ മനസ്സിൽ ആ ഒരു തെറ്റിദ്ധാരണ, ഇവരും ഇങ്ങനെ തന്നെയാണെന്നുള്ള ഒരു ധാരണ വരും. പക്ഷെ ഞാൻ അവിടെ ഇരുന്നിട്ട് ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നു, നിങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് നല്ല രീതിയിൽ സലാം പറഞ്ഞു പോന്നു. അപ്പൊ എന്റെ മനസ്സിന് ഒരു ഭയങ്കര സന്തോഷം ഉണ്ടായി. ആ ഞാൻ തിരിച്ചു വരുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ മുഖത്തൊരു തുള്ളി ചോര ഉണ്ടായിരുന്നില്ല, കാരണം പറഞ്ഞത് അത്രയും ഭയങ്കരമായിട്ടുള്ള വാക്കുകളായിരുന്നു. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടല്ലോ, അതിന്റെ ബേസിലായിരിക്കും. അപ്പൊ നമ്മളോട് ഒരാൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ അവിടെ നിന്നിട്ട് നമ്മുടെ പ്രോഡക്റ്റിന്റെ ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക, അവർ വാങ്ങണം എന്നില്ല, പറഞ്ഞു കൊടുക്കുക. ഇൻകേസ് നമ്മൾ ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ പോയി അവരൊന്നും വാങ്ങിയിട്ടില്ല, ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിരിക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിരിക്കും, പക്ഷെ ഒരിക്കലും നമ്മുടെ മനസ്സ് വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഒരാളോട് ഒരു പ്രോഡക്റ്റിനെ പറ്റി പറയുമ്പോൾ അത് നമ്മുടെ നന്മക്ക് വേണ്ടിയിട്ടാണ്, നമ്മൾ ആ പ്രോഡക്റ്റിനെ പറ്റിയിട്ട് പിന്നെയും പഠിക്കുകയാണ്, അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസിലൂടെയാണ് ഞാൻ ന്യൂട്രീചാർജ് വുമൺ എന്നുള്ള ടാബ്ലറ്റ് പഠിച്ചത്. അപ്പം തീർച്ചയായും RCMLത്തെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്, എനിക്ക് ഒരുപാട് പഠിക്കണമെന്നും ആഗ്രഹമുണ്ട്. പിന്നെ നമുക്ക് ന്യൂട്രീചാർജിനെ പറ്റിയിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ എപ്പോഴും നമുക്ക് ഓർത്ത് ഇരിക്കാം. ന്യൂട്രീചാർജ് കിഡ്സിനാണെങ്കിൽ ICMR
എന്റെ നമുക്ക് ഐ സി എം ആർ പറയുന്ന ഒരു ഇത് നമുക്കുണ്ട്. അതായത് ഇന്ത്യൻ കൗൺസിലിംഗ് മെഡിക്കൽ റിസർച്ച് നമുക്ക് അനുവദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ആർ ഡി. അപ്പൊ ചിലര് പറയാറുണ്ട് നമുക്ക് പ്രോട്ടീൻ ഇത്ര അധികം കഴിക്കാൻ പാടുമോ, പ്രോട്ടീൻ കഴിച്ചാൽ പ്രശ്നമല്ലേ, കിഡ്നിക്ക് ഫെയിലിയർ ഉണ്ടാവൂല്ലേ എന്നൊക്കെ. അപ്പൊ നമുക്ക് പറയാം, നമുക്ക് ആർ ഡി എ എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഡെയിലി നമ്മുടെ ബോഡിക്ക് വേണ്ട മിനിമം, ഏറ്റവും മിനിമം ക്വാണ്ടിറ്റി, അതിലാണ് നമ്മൾ എല്ലാ പ്രോഡക്റ്റും വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് കഴിച്ചുകൊണ്ട് നമുക്ക് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. ന്യൂട്രീഷ്യൻ സപ്ലിമെന്റ്സിനെ ഒക്കെ പറ്റി കേൾക്കുമ്പോൾ മാത്രമാണ് ആൾക്കാർക്ക് ഇത് കഴിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളത്. പ്രശ്നമുള്ള സാധനങ്ങളാണെന്ന് തന്നെ അറിഞ്ഞിട്ട് തന്നെ നമ്മൾ പൊറോട്ടയും മറ്റുള്ള കാര്യങ്ങളും പുറത്തു പോയിട്ടുള്ള മറ്റേ ജങ്ക് ഫുഡുകളൊക്കെ കഴിക്കുന്നത്. നമുക്കറിയാം അത് പ്രശ്നമുണ്ടെന്ന്, പക്ഷെ നമുക്കിവിടെ ഒരു മാനസിക സംതൃപ്തി, ആ സ്മെല്ലും ആ ടേസ്റ്റും ഒക്കെ നമ്മളെ ഭയങ്കര അഡിക്റ്റഡ് ആണ്. അപ്പൊ അത് നമുക്ക് പ്രശ്നമാണെങ്കിൽ അത് നമുക്കൊരു പ്രശ്നമല്ല എന്നുള്ളൊരു തോന്നലാണ്. അപ്പൊ ഒരു മനസ്സ് കീഴടക്കുമ്പോൾ നമ്മൾ ശരിക്കും ഒരു വ്യക്തിയെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്ത് അവരുടെ മനസ്സ് നമ്മളിലേക്ക് എത്തിക്കുമ്പോൾ, അതായത് ഏത് സപ്ലിമെന്റ് ആണ് കൊടുക്കുന്നത് അതിനോടൊരു അവർക്ക് ഒരു റെസ്പെക്ട് തോന്നുമ്പോൾ, അതിൽ നിന്ന് റിസൾട്ട് കിട്ടുമ്പോൾ അതാണ് നമ്മുടെ വിജയം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എനിക്ക് ഒരുപാട് വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്നെ ഒരുപാട് എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒരു ഒരു ഫണ്ണായിട്ടുള്ള ഒരു മൊമെന്റ് ഞാൻ പറയാം. നമുക്കിപ്പോ ഒരു നമ്മുടെ കയ്യിൽ ഒരു പ്രൊഡക്റ്റും ഇല്ല, ഇനിയിപ്പോ ഒരു പ്രൊഡക്റ്റ് വാങ്ങി സെയിൽ ചെയ്യണ്ടേന്ന് തോന്നൂലേ. പ്രൊഡക്റ്റ് വാങ്ങിയാലല്ല അത് സെയിൽ ചെയ്യണ്ടേ എന്നുള്ള ഒരു ഭാരം. നമുക്കിപ്പോ ഇവിടെ ഉള്ള ന്യൂട്രീചാർജ് ഷെയ്ക്ക്, ന്യൂട്രീചാർജ് പ്രോഡക്റ്റ് ഷെയ്ക്ക് ഉണ്ട്. നമ്മള് ഞാനിത് നമ്മുടെ ന്യൂട്രീചാർജിന്റെ തന്നെ 5000 PV 3 മാസം ചെയ്തിട്ടുള്ള സെലിബ്രേഷനിൽ എനിക്ക് കിട്ടിയതാണ്. അപ്പൊ ഞാൻ ഇത് ചെയ്തതെന്ന് വെച്ചാല് എനിക്കിതൊരു ഒരു രസമായി തോന്നിയപ്പോ ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഇതേ MRP തന്നെ സെയിൽ ചെയ്തു. ഇതേ MRP സെയിൽ ചെയ്തപ്പോ നമ്മുടെ കയ്യിലെ PV പോയ പ്രോഡക്റ്റ് കയ്യിൽ ഇരിക്കുമ്പോ ഒരു ഇഷ്ടക്കുറവാണ്. അപ്പോ ഇതേ പ്രോഡക്റ്റ് 1900 രൂപക്ക് ഞാൻ സെയിൽ ചെയ്തു. അപ്പൊ 1900 രൂപ എനിക്ക് കിട്ടി. അതേ 1900 രൂപ കൊണ്ട് ഞാൻ ഇതേ പ്രോഡക്റ്റ് വാങ്ങി. അപ്പൊ നമുക്ക് എന്ത് കിട്ടി, സെയിൽ ചെയ്ത എന്റെ പ്രോഫിറ്റ് കിട്ടി, 1001 PV കിട്ടി. അപ്പൊ അങ്ങനെ അടിപൊളിയാക്കിയിട്ട് നമുക്കിത് കാര്യങ്ങൾ കൊണ്ടുവരാം. അപ്പൊ അത്രയും അധികം സാധ്യതകൾ നമുക്ക് ന്യൂട്രീചാർജ് തരുന്നുണ്ട് എന്നുള്ളതാണ്. ഏകദേശം MRP നോക്കുകയാണെങ്കിൽ 6000 അടുത്ത് വില വരുന്ന ന്യൂട്രീചാർജ് 3 ഷെയ്ക്കിന്റെ പ്രോഡക്റ്റ് ഷെയ്ക്കിന്റെ കുപ്പി അല്ല ബോക്സ് നമുക്ക് തന്നിരുന്നു. അപ്പൊ അതൊക്കെ വളരെയധികം നല്ല രീതിയിൽ നമുക്കത് ഉപയോഗപ്പെടുത്തി അതിൽ നിന്ന് തന്നെ നല്ലൊരു PV ഉണ്ടാക്കാനും അത് നമുക്ക് ഉപയോഗിക്കാം, എല്ലാവരും ഉപയോഗിക്കണം. അത് സെയിൽ ചെയ്യാന്ന് ഉദ്ദേശിച്ചത് വെറുതെ സെയിൽ ചെയ്തിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാന്നല്ല, ഞാനതിങ്ങനെ പറഞ്ഞേന്നുള്ളൂ. നമുക്ക് അതിൽ നിന്ന് എക്സ്ട്രാ PV ഉണ്ടാക്കാം, പ്രോഫിറ്റും ഉണ്ടാക്കാം. അപ്പൊ നമുക്കത് കഴിക്കുകയും ചെയ്യാം, നമ്മളെല്ലാവരും ഉപയോഗിക്കണം. മൾട്ടിവിറ്റാമിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസീസ് നമുക്ക് കുറച്ച് കഴിഞ്ഞാലാണ് അതിന്റെ പ്രയാസങ്ങൾ അറിയുക. അപ്പൊ ഇപ്പൊ നമ്മുടെ കയ്യില് ഒരുപാട് നല്ല അടിപൊളി പ്രോഡക്റ്റുകൾ, ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നമ്മളത് ഉപയോഗിക്കണം. പിന്നെ ഒരു ന്യൂ ജോയിൻ വരുന്ന വ്യക്തിക്ക് ആ വ്യക്തിനെ ശരിയായ ഗൈഡ് ലൈൻ കൊടുത്തിട്ട്, ഇപ്പോ ന്യൂട്രീചാർജിന്റെയോ അല്ലെങ്കിൽ കീസോളിന്റെയോ അങ്ങനെ ഏതെങ്കിലും ഒരു നല്ല, അതായത് സ്ത്രീകളാണെങ്കിൽ കീസോൾ റിലേറ്റഡ് ആയിട്ട് അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഒരുപാട് സാധ്യത ഉള്ള ഒരു മേഖലയാണ്. അപ്പോ എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ വന്ന സമയത്താണ് എന്നെ രാജൻ സർ ന്യൂട്രീചാർജിലേക്ക് ഫോക്കസ് ചെയ്യിപ്പിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ആയത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ എത്തില്ലായിരുന്നു. അത് ഉറപ്പാണ് എന്റെ ഫാമിലി സപ്പോർട്ട് ഉള്ളത് കൊണ്ടും. അപ്പോ ഒരു വരുന്ന വ്യക്തിക്ക് ശരിയായ ഒരു സാധ്യത പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ 1-2 മാസം ഇതിന്റെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ പഠിച്ച് അവർ സെയിൽ ചെയ്യാൻ പഠിച്ച് സെയിൽ പഠിച്ചെടുക്കാനുള്ള ഒരു കപ്പാസിറ്റി വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് കീസോളിന്റെ PQC പോലുള്ള സംരംഭത്തിലൂടെ, അല്ലെങ്കിൽ നമുക്ക് ന്യൂട്രീചാർജിന്റെ വീരാംഗന വീർ ക്ലബിലൂടെ ഒക്കെ വലിയ വിജയങ്ങൾ വന്ന കാലം മുതലേ തന്നെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മൾ യൂത്തിന്റെ ഒരു എന്താ പറയാ, ഒരു പ്രൊഫഷണൽ ആയിട്ട് എല്ലാവരും ഏറ്റെടുക്കണം എന്നാണ് എൻ്റെ ഒരു ഒരു റിക്വസ്റ്റ്. ഇപ്പൊ ന്യൂട്രീഷൻ കൗൺസിലിംഗ് സെന്റർ ഇപ്പൊ ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഏകദേശം 4-5 മാസം കഴിഞ്ഞു. ഇപ്പൊ എനിക്കൊരു സന്തോഷം, എൻ്റെ ഒരു ഫ്രണ്ട് ഇത് വീരാംഗനയിലുള്ള ക്ലബിലുള്ളവരാണ്. അപ്പോ ആ മാം ഇത് ഒരാൾ ഓപ്പൺ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്, ഒരാൾ ഓപ്പൺ ചെയ്യുന്നതിന്റെ
കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ സൗത്ത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് എനിക്ക് കോള് വന്നിരുന്നു, ഒരു ഹിന്ദിക്കാരാണ്, അവർക്ക് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ എനിക്കൊരു തുടക്കം കുറിക്കാൻ പറ്റിയതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. പിന്നെ ഞാൻ ഹ്യൂമൻ സൈക്കോളജി കൗൺസിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ തന്നെ പറയുന്നുണ്ട്, 40 വയസ്സ് കഴിഞ്ഞാൽ ഡെഫിഷ്യൻസി ഹെൽത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നതാണ്. പിന്നെ മെന്റൽ പ്രോബ്ലംസ് വരാൻ കാരണം, ഒരു കാരണം നമ്മുടെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ആണെന്ന്. അപ്പൊ അത്രത്തോളം സ്കോപ്പ് ഇനി കെടുക്കുന്നുണ്ട്. അതായത് ഒരു കൗൺസിലറെ കൊണ്ട് പോലും സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ അവരെ തോട്ട്സ് മാറ്റിയിട്ടോ ശരിയായ രൂപത്തിലേക്ക് കൊടുത്താൽ പോലും ഈ ഒരു ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി എന്നുള്ള ഒരു കാര്യം അവിടെ കെടുക്കുന്നുണ്ട്. അതൊരു വലിയ ഭാഗമാണെന്ന് എനിക്ക് ക്ലാസ്സിന് ജോയിൻ ചെയ്തതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ എന്നെ ഈ ഒരു സംരംഭത്തിലേക്ക് ഇന്ന് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച എൻ്റെ എല്ലാ ലീഡേഴ്സിനും ഞാൻ എന്നും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾക്ക് എന്നെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എന്നിലൂടെ ഒരു നേട്ടമെങ്കിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സെഷൻ ഞാൻ ക്ലോസ് ചെയ്യുന്നു. താങ്ക് യു.